വചനകിരണത്തിലേക്ക് സ്നേഹവന്ദനം. തിരുക്കുറൾ എഴുതിയ തമിഴ് ഭാഷയുടെയും സംസ്കാരത്തിന്റെയും മുഖമുദ്രയായിരുന്നു തിരുവള്ളുവാർ. അദ്ദേഹത്തിന്റെ ഭാര്യ വാസുകി മരണക്കിടക്കയിലാണ്. മരണഭീതി അല്ലെന്നും മറിച്ച് ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്റെ ഉള്ളിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട് എന്നും ആ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു. എന്തിനാണ് വിവാഹം കഴിഞ്ഞ നാൾ മുതൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കോപ്പ ജലവും സൂചിയും അടുത്ത് വെച്ചിരുന്നത് എന്ന് ചോദിച്ചു. എല്ലായ്പ്പോഴും നിങ്ങൾ അത് അടുത്ത് വെച്ചിട്ടുണ്ട്, എന്നാൽ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടുമില്ല. അയാൾ പറഞ്ഞു, നീ അന്നം വിളമ്പുമ്പോൾ നിലത്ത് വീണേക്കാവുന്ന വറ്റ് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സൂചി വെച്ചിരുന്നത്. ജലം അത് കഴുകിയെടുക്കാനും നിന്റെ ശ്രദ്ധ കൊണ്ട് ഒരിക്കലും അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഇത്ര നിസ്സാര കാര്യത്തിന് വേണ്ടിയാണോ അയാൾ ഇത്രയും വലിയ ശ്രദ്ധ കൊടുത്തത് എന്ന് നമുക്ക് തോന്നിപ്പോയേക്കാം. സത്യത്തിൽ ചെറിയ കാര്യങ്ങൾ മനോഹരമായി ചെയ്യുന്നതിലും വലിയ അർത്ഥം ജീവിതത്തിൽ എന്താണുള്ളത്? പ്രിയമുള്ളവരെ ചേർത്ത് നിർത്തുക, സുഖമാണോ എന്ന് ചോദിക്കുക, പനി പിടിച്ചു കിടക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും സ്നേഹവും കൊടുക്കുക, ഈ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തന്നെയാണ് എല്ലായ്പ്പോഴും ജീവിതങ്ങൾ അതിസുന്ദരമായി മാറുന്നത്. 2ാം ക്ലാസ്സിൽ ഒരു കളിപ്പാട്ടത്തിന് വേണ്ടി ഒരു കുഞ്ഞു കരയുമ്പോൾ അത് അവന് 10ാം ക്ലാസ്സിൽ വാങ്ങിക്കൊടുക്കുമ്പോൾ പുച്ഛം മാത്രമേ തോന്നുകയുള്ളൂ. അർഹിക്കുന്നത് അനുയോജ്യമായ സമയത്ത് കൊടുക്കാൻ സാധിക്കണം. സങ്കീർത്തനങ്ങൾ 28:5, യഹോവയുടെ പ്രവൃത്തിയെയും അവൻ്റെ കൈവേലിയെയും അവർ വിവേചിക്കായക കൊണ്ട് അവൻ അവരെ പണിയാതെ ഇടിച്ചു കളയും. ദൈവം പണിയാൻ ഉപയോഗിക്കാത്ത മനുഷ്യരായിരുന്നു നമ്മൾ. ദൈവം ഉപയോഗിക്കണമായിരുന്നു എങ്കിൽ എന്തെല്ലാം സ്വഭാവ സവിശേഷതകൾ ഉണ്ടായിരിക്കണമായിരുന്നു! അല്പം കൂടിയൊക്കെ ജീവിതത്തെ ക്രമീകരിക്കാൻ സാധിക്കുമായിരുന്നു. കഴിഞ്ഞുപോയ കാലങ്ങൾ വികൃതമാക്കപ്പെട്ടത് അനാവശ്യമായ വാശിയുടെയും ഞാനെന്ന ഭാവത്തിന്റെയും അതിപ്രസരം കൊണ്ട് മാത്രമായിരുന്നു. മരിച്ചവരെക്കാൾ ഉയർപ്പ് ജീവിച്ചിരിക്കുന്നവർക്ക് ആവശ്യമാണെന്ന് തോന്നുന്നു. നഷ്ടപ്പെട്ടുവെന്നും തകർന്നുവെന്നും ഇനി മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിരാശയായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ കരം കൂട്ടിപ്പിടിച്ച് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളിലൂടെ തുടരട്ടെ. ശുഭ തോരാലോ ഹോമ മറവേ.